കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിൻ കിളി, മൈങ്കിളി മലർത്തിൻ കിളി. ആയിരം കണ്ണുമാ കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിൻ കിളി, പൈങ്കിളി മലർത്തിൻ കിളി. തെന്നലും മകളേകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമീട്ടിയോ, ഉള്ളിലേ മാമയിൽ നീലപ്പീലികൾ വീശിയോ, പൈങ്കിളി മലർത്തേൻ കിളി, എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർ തേൻകിളി, പൈങ്കിളി മലർ തേൻകിളി. വൃത്തിയാക്കിയിട്ടിട്ട് പോകുന്ന വീട് അങ്ങനെ വൃത്തിയാടാക്കിയിടരുത്. വേറെ വല്ലതായിരുന്നായിരിക്കും, വല്ല കമ്പായിരിക്കും. ഒരു സ്പെഷ്യൽ ഐറ്റം വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഇതൊന്ന് വലിച്ചേ, എനിക്കിത് വലിക്കത്തില്ല. ഇത് മറ്റേ സാധനം തന്നെ നമ്മൾ ഇന്ന് എപ്പോഴും കാണുന്നേ. ഈ കയറെ പിടിച്ചോല്ലേ, അങ്ങോട്ട് ഞാൻ പിടിച്ചോളാം. നീ പോടി, ഇത് ഞാൻ ഫോൺ താഴെ പോവും. നിക്ക് ഒരു മിനിറ്റ്, ഇത് ഈ ചുമ്മാ കാട്ടുപാമ്പ് ആണ്. മാതിരി കല്ലിനട കയറുമല്ലോ. ഓ, ചത്തൊന്നുമല്ല, ജീവനുണ്ട്. അല്ലെന്നേ, ഇത് നല്ല രസമുണ്ടല്ലോ, വളർത്തിയാലോ. അടിപൊളി സാധനമല്ലേ.
മോതിരോ മാലയൊക്കെ പോലുണ്ട്. അതാ കയ്യാൽ അതിലെങ്ങാനും കയറി പൊക്കോളും, പറഞ്ഞു വിട്ടേക്കും. എവിടെ കൊണ്ടുവിടാനാ ഞാൻ പിന്നെ? ഇത് ചുമ്മാ ചേറി കുഴപ്പമില്ല സാധനം, അത് മടുത്തിരിക്കായിരിക്കും, ക്ഷീണമായിരിക്കും. ഒരു കമ്പെടുത്തോണ്ട് വന്നോ, ഇത് കിടന്ന് പിടയ്ക്കും നമ്മൾ കമ്പത്തോട്ട് വരുമ്പോൾ. ഒരു കമ്പെടുത്തോണ്ട് വാ, ഒരു ചെറിയ അത് ഇതാണല്ലോ മതി. ഇത് വെള്ളത്തിൽ കണ്ടോ, അവന് വെള്ളത്തിൽ വിഷയമില്ല, വെള്ളത്തിനടി അടിയിൽ ഇറങ്ങിയിരിക്കുന്നുണ്ടോ? വണ്ണം കുറഞ്ഞ കമ്പ് വേണം, വണ്ണം കുറഞ്ഞ കമ്പ് വേണം. ഇല്ല അതിന് എന്തോ ചെയ്യണമെന്ന് തോന്നുന്നു. ഇതൊന്ന് തുറന്നു തരാമോ? ഏ ഒന്ന് തുറന്നു തരാമോ? ഒന്ന് തുറന്നു തരാമോ? ഇതൊന്ന് തുറന്നു തരാമോ എന്നാ?